എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിൽ സുധാർ എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കാരിത്താസ് ഇന്ത്യയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ളതാണ് സുധാർ പദ്ധതി. ഇവർക്ക് വേണ്ടി ഏതാനും ദിവസം മുൻപ് പെരുമ്പാവൂരിൽ ഒരു സ്വയം തൊഴിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പെരുമ്പാവൂർ സ്വരുമ ഹാളിൽ നടന്ന പരിശീലന പരിപാടിയിൽ 44 പേർക്ക് കുടനിർമ്മാണത്തിലും സോപ്പ് നിർമ്മാണത്തിലും പരിശീലനം നൽകി. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്ക് സാമ്പത്തിക സഹായവും സഹൃദയ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കാരിത്താസ് ഇന്ത്യ പ്രോഗ്രാം ഓഫീസർ സിബി പൗലോസ്, കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി മാനേജർ NK മാളു, സുധാർ കൺസൾട്ടന്റ് അനന്തു ഷാജി, ട്രെയിനർ ഹെർസല തുടങ്ങിയവർ നേതൃത്വം നൽകി.